നമുക്കൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടുകൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടാറ്റോ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു 5 to 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അധികം വേവാൻ പാടില്ല. എന്നിട്ട് നമ്മളിത് 1 മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യണം. ആ ഒരു ബ്രൗണിഷ് ഗോൾഡൻ കളർ വരാനാണ്. അത് കഴിയുമ്പോൾ നമ്മളൊരു ചട്ടി വെച്ച് ആവശ്യത്തിന് എണ്ണ വെച്ച് ചൂടാക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ച പൊട്ടാറ്റോസ് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈസി പീസി ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ഇടുന്നവരെ ബൈ.